ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് മാരുതി സുസുക്കി റിറ്റ്സ് ഡീസലാണ് വണ്ടി. അപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന അവസരത്തിൽ ഒരു ക്രിക്രാന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കുറച്ച് ഒരു മൂന്നാല് വട്ടം ആ സൗണ്ട് കേട്ടിട്ട് പിന്നെ അതങ്ങ് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കേൾക്കും. പിന്നെ ചില സമയത്ത് ഓട്ടത്തിൽ നമ്മൾ കാല് കൊടുക്കുന്ന അവസരത്തിൽ ക്രിക്രാന്നുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ സൗണ്ട് എന്താണ്, എവിടുന്നാണ് ആ സൗണ്ട് കേൾക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ വണ്ടിയുടെ ബോണറ്റ് തുറന്നിട്ടുണ്ട്. നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ ഒരു ക്രിക്രാന്നുള്ള ഒരു സൗണ്ട് ഒന്ന് റൈസ് ചെയ്തേ. അപ്പോൾ നമ്മളിപ്പോ കേട്ട ഒരു ക്രിക്ക എന്നുള്ള ആ ഒരു സൗണ്ട് നമ്മളിപ്പോ കേട്ട് കാണും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു സൗണ്ട് കേൾക്കാം. പിന്നെ ഒന്ന് റേസ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് നല്ല രീതിയിൽ സൗണ്ട് ഉണ്ട്. പിന്നീട് ആ സൗണ്ട് പോകുന്നുണ്ട്. ക്രിക്രാന്നുള്ള ഒരു പെട്ടെന്നുള്ള ഒരു ബെയറിംഗ് സൗണ്ട് പോലെയാണ് അത് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡ്രൈവ് ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് ആ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെ ഒരു സൗണ്ട് കൂടുതലായിട്ടും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഓൾട്ടർനേറ്ററിന്റെ പുള്ളിയുടെ ബെയറിംഗ് പോയി കഴിഞ്ഞാൽ വരും. ഇതാണ് ഇതിന്റെ ഓൾട്ടർനേറ്റർ വരുന്നത്. ഓൾട്ടർനേറ്ററിന്റെ ക്ലച്ചിന്റെ ഇത് ഒരു ക്ലച്ച് ടൈപ്പ് പുള്ളിയാണ് ഇതിന് വരുന്നത്. ഈ ടൈപ്പ് ക്ലച്ച് ടൈപ്പ് പുള്ളിയുടെ ബെയറിംഗ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ക്ലച്ച് പോയി കഴിഞ്ഞാൽ ഈ സെയിം സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് അത് തന്നെയാണോ എന്ന് കൺഫേം ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഡ്രൈവ് ബെൽറ്റ് അഴിച്ചു വിട്ടിട്ട് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കണം, സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നുള്ളത്. നമ്മളിപ്പോൾ വണ്ടിയുടെ അടിവശത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഡ്രൈവ് ബെൽറ്റ് നമുക്ക് അഴിച്ചുവിടാം. അപ്പോൾ ഡ്രൈവ് ബെൽറ്റിന്റെ പൊസിഷനും കാര്യങ്ങളും നോക്കാം. ഡ്രൈവ് ബെൽറ്റ് വരുന്നത് ഇവിടുന്ന് നേരെ ക്രാങ്ക് പുള്ളിയിൽ നേരെ പോയിട്ട് ഈ ഒരു ഭാഗത്ത് വരും. ഈ ഭാഗത്തു നിന്ന് നേരെ ചുറ്റിയിട്ട് നേരെ ഓട്ടോമാറ്റിക് ടെൻഷനാണ് ഇത് വരുന്നത്. ഓട്ടോമാറ്റിക് ടെൻഷൻ വഴി നേരെ ആൾട്രേറ്ററിന്റെ പുള്ളിയിലോട്ട് പോകുന്നു. ആൾട്രേറ്ററിന്റെ പുള്ളിയിൽ നേരെ പോകുന്നത് വാട്ടർ പമ്പിലോട്ട് പോകുന്നു. വാട്ടർ പമ്പിൽ നേരെ എ സിയിലോട്ട് വരുന്നു. എ സിയിൽ നിന്ന് നേരെ ക്രാങ്കിലോട്ട് വരുന്നു. അങ്ങനെയാണ് ഇതിന്റെ പൊസിഷൻ വരുന്നത്. നമുക്ക് നോക്കിയാൽ ഈ ഒരു പൊസിഷനിലായിരിക്കും അത് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഡ്രൈവ് ബെൽറ്റ് അഴിച്ചു വിടാനായിട്ട് ഈ നെറ്റിനെ നമ്മൾ ഇങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഡ്രൈവ് ബെൽറ്റ് ടെൻഷർ ഓട്ടോമാറ്റിക് ടെൻഷർ ഇങ്ങോട്ട് വലിയുകയും ഡ്രൈവ് ബെൽറ്റ് ഫ്രീ ആവുകയും ഡ്രൈവ് ബെൽറ്റ് നമുക്ക് ഊരിയെടുക്കുകയും ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അന്തരം ഡ്രൈവ് ബെൽറ്റ് എങ്ങനെയാണ് ഊരിയെടുക്കുന്നതെന്ന് ഒന്ന് നോക്കാം. നമ്മളിപ്പോൾ ഡ്രൈവ് ബെൽറ്റ് ഊരിയെടുക്കാനായിട്ട് 14-15 റിങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 15ആണ് ഇതിന്റെ സൈസ് വരുന്നത്, ഈ നട്ടിന്റെ സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ റിങ് ഇതിൽ ഇട്ടു. ഇതിലിട്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഈ സ്പാനറിന്റെ ബാക്കിലോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ ബെൽറ്റ് ഫ്രീ ആവുന്നത് കാണാനായിട്ട് സാധിക്കും. നോക്കിയാൽ മനസ്സിലാവും ബെൽറ്റ് ഫ്രീ ആയിട്ടുണ്ട്. ബെൽറ്റ് ഫ്രീ ആയി കഴിയുമ്പോൾ നമുക്ക് ഈ എ സിയുടെ ഭാഗത്തുനിന്ന് ഊരി എടുക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഊരിയെടുത്ത് ഞാനിപ്പോൾ വലിച്ചിട്ടുണ്ട്. വലിക്കുമ്പോൾ ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് പുറത്തോട്ട് വലിച്ചു കഴിഞ്ഞാൽ ബെൽറ്റ് ഫ്രീ ആയിട്ട് ഊരി വരും. പിന്നെ നേരെ സ്പാനർ റിലീസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നേരെ നമുക്ക് ബെൽറ്റ് ഫുള്ളായിട്ട് ഊരിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പൊസിഷൻ ഈ ഒരു ആംഗിളായിരിക്കും ഇതിന്റെ പൊസിഷൻ ബെൽറ്റിന്റെ വരുന്നത്. നമ്മൾ ബെൽറ്റ് ഇപ്പോൾ ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമുക്ക് ഓൾറെഡി നമ്മളിപ്പോൾ ഡ്രൈവ് ബെൽറ്റ് ഊരിയെടുത്തിട്ടുണ്ട്. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോൾ ആ സൗണ്ട് നമ്മൾ കേൾക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ആ ഒരു സൗണ്ട് കേട്ടില്ല. മീൻസ് ഇതിന്റെ എ സിയുടെ ബെയറിംഗ് നമുക്കൊന്ന് കറക്കി നോക്കാം. എ സിയുടെ ബെയറിംഗ് കറക്കുമ്പോൾ വേറെ പ്ലേയോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു മൈന്യൂട്ട് പ്ലേ ഉണ്ട്. ഇതിന് ഉള്ള പ്ലേ തന്നെയാണ്, പക്ഷെ കറക്കുന്ന സമയത്ത് ബെയറിംഗ് പ്ലേ ഒന്നുമില്ല. അതുപോലെ തന്നെ വാട്ടർ പമ്പ് നമുക്കൊന്ന് കറക്കി നോക്കാം. വാട്ടർ പമ്പ് കറക്കുമ്പോഴും വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്ലേയും അതുപോലെ തന്നെ ഇല്ല. അതുപോലെ തന്നെ ഇനി ഐഡിൽ ബെയറിംഗ് നമുക്കൊന്ന് കറക്കി നോക്കാം. ഐഡിൽ ബെയറിംഗ് കറക്കുമ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബെയറിംഗിന് ചെറിയൊരു പ്ലേ മാത്രം, കാരണം ബെയറിംഗിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി നമുക്കാണ് ആൾട്ടർനേറ്റർ ആണ് ഒന്ന് കറക്കി നോക്കേണ്ടത്.
ആൾട്ടർനേറ്റർ നമ്മൾ കറക്കുന്ന സമയത്ത് അതിന്റെ ബെയറിംഗിന്റെ അവിടുന്ന് ആ ഒരു ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആൾട്ടർനേറ്ററിന്റെ ഭാഗത്തു നിന്നാണ് ആ സൗണ്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിന്റെ ആൾട്ടർനേറ്റർ അഴിച്ചെടുക്കാം. അഴിച്ചെടുത്തിട്ട് പുറത്ത് വെച്ച് നമുക്ക് എന്താണ് ഇതിന്റെ പുള്ളി പോകാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് വരുന്നത്. എന്തായാലും നമുക്ക് ഇത് ആൾട്ടർനേറ്റർ അഴിച്ചെടുക്കാം. അപ്പോൾ ആൾട്ടർനേറ്റർ അഴിച്ചെടുക്കുമ്പോൾ എപ്പോഴും ബാറ്ററി വയർ അഴിച്ചു വിട്ടിട്ട് ബാറ്ററിയുടെ നെഗറ്റീവ് അഴിച്ചു വിട്ടിട്ട് വേണം ആൾട്ടർനേറ്റർ അഴിച്ചെടുക്കാനായിട്ട്. നമ്മളിപ്പോ ആൾട്ടർനേറ്റർ ഈ ഭാഗത്തുനിന്ന് അഴിച്ച് എടുത്തിട്ടുണ്ട്. ആൾട്ടർനേറ്റർ അഴിക്കാൻ 3 ബോൾട്ടാണ് വരുന്നത്. ഒന്ന് ഇവിടെ വരുന്നത്, ഒന്ന് ഇവിടെ വരുന്നത്, ഒന്ന് ഇതിന്റെ മുകളിൽ വരുന്ന ഒരു ബോൾട്ട്. അപ്പോൾ ആൾട്ടർനേറ്റർ അഴിക്കാൻ വേണ്ടി നമുക്ക് എഞ്ചിൻ പുള്ളി ഇങ്ങോട്ട് എടുക്കണം. ആക്സിൽ ഒന്നും അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഈ ഒരു പൊസിഷനിൽ കൂടെ കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഇറക്കി എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു പൊസിഷനിൽ കൂടെ കറക്റ്റ് ചരിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൾട്ടർനേറ്റർ സിമ്പിൾ ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതിൽ അഴിച്ചു വിടേണ്ടത് നമുക്ക് ഈ ഒരു പുള്ളി മാത്രം ഡാമ്പർ പുള്ളി മാത്രം അഴിച്ച് വിട്ടാൽ മാത്രം മതി. അപ്പൊ നമ്മൾ അഴിച്ച് ആൾട്ടർനേറ്റർ വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ അവസ്ഥ നോക്കാം. ഇതാണ് ഇതിന്റെ ആൾട്ടർനേറ്റർ വരുന്നത്. ഡെൻസോടെയാണ് ആൾട്ടർനേറ്റർ വരുന്നത്. ഇതാണ് ഇതിന്റെ 3 ബോൾട്ട് വരുന്നത്. ഇത് ഫ്ലവർ അല്ലെങ്കിൽ ടൈപ്പ് ബോൾട്ട് ആയിരിക്കും വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് T45 ആയിരിക്കും ഇതിന്റെ സൈസ് വരുന്നത്. T45 ആയിരിക്കും ഇതിന്റെ ഫ്ലവർ അല്ലെങ്കിൽ സൈസ് വരുന്നത്. 3 സെയിം ബോൾട്ട് തന്നെയായിരിക്കും. 2 ഇവിടെ, 1 ഈ ഭാഗത്തുമായിരിക്കും വരുന്നത്. ഡെൻസോ ആണ് ഇതിന്റെ ആൾട്ടർനേറ്റർ വരുന്നത്. അപ്പോൾ ഇതിന്റെ സൗണ്ട് കേൾക്കുന്നത് നമുക്ക് നോക്കാം. ഈ ഒരു സൗണ്ട് ആണ് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കും. പക്ഷെ നമുക്ക് ഇപ്പൊ കറക്കുമ്പോൾ ചെറിയൊരു സൗണ്ടേ ഫീൽ ചെയ്യുള്ളൂ. ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും ഇതൊരു 1 വേ ക്ലച്ച് ആണ് വരുന്നത്. ഈ ഐഡലർ മാത്രം കിടന്ന് കറങ്ങും. ഈ ആൾട്ടർനേറ്റർ കറങ്ങില്ല. ഇത് ഇങ്ങോട്ട് കറങ്ങുമ്പോൾ ആൾട്ടർനേറ്റർ കറങ്ങും. ഇതൊരു ക്ലച്ച് ടൈപ്പ് ആണ് വരുന്നത്. അപ്പൊ ഈ ക്ലച്ചിന്റെ ബെയറിംഗ് പോകുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതായത് ഈ പുള്ളി അസംബ്ലി ആയിട്ട് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പുള്ളി മാറിയെടുക്കാം. നമ്മളിപ്പോ പുതിയ പുള്ളി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ ഇങ്ങനെ കറക്കുന്ന സമയത്ത് ക്രിക്ക് ക്രിക്ക് എന്നുള്ള ഒരു സൗണ്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടോ നമുക്കിപ്പോ നോക്കാം. ഇപ്പോൾ ആ സൗണ്ട് കേൾക്കുന്നില്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ പഴയ പുള്ളി. ഈ പുള്ളി നമ്മൾ കറക്കുമ്പോൾ തന്നെ ബെയറിംഗ് സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ആൾട്ടർനേറ്റർ ഇതിന്റെ ഡസ്റ്റ് കപ്പാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫിറ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ആൾട്ടർനേറ്റർ ഫിറ്റ് ചെയ്തിട്ട് ഇതിന്റെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കേട്ട സൗണ്ട് ഉണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിപ്പോൾ ആൾട്ടർനേറ്റർ അഴിക്കാൻ വേണ്ടി നമ്മളിപ്പോ ക്രാങ്കിന്റെ പുള്ളി അഴിച്ചെടുത്തിട്ടുണ്ട്, ഡാമ്പർ പുള്ളി അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ആൾട്ടർനേറ്റർ ഈ ഒരു പൊസിഷൻ ആക്സിലൊന്നും അഴിക്കാതെ തന്നെ ഈ ഒരു പൊസിഷനിൽ കൂടെ നമുക്ക് കറക്റ്റ് ആയിട്ട് എടുക്കാനായിട്ട് സാധിക്കും. അതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് കറക്റ്റ് ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ, ഇതിനുള്ളിലോട്ട് കയറ്റി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ആൾട്ടർനേറ്റർ ഉള്ളിൽ കിടക്കും. അപ്പൊ അത് നമുക്ക് നോക്കാം. കറക്റ്റ് ഈ ഒരു പൊസിഷനിൽ വേറെ ഒരു പൊസിഷനിലും ഈ ആൾട്ടർനേറ്റർ കറക്റ്റ് ആയിട്ട് പുറത്തോട്ട് വരില്ല. ഉള്ളിൽ കയറ്റിയിട്ട് നമുക്ക് കറക്റ്റ് ആയിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ആൾട്ടർനേറ്റർ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് എടുത്ത് വെക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി നമുക്ക് ആൾട്ടർനേറ്റർ ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോ ഇതിന്റെ ആൾട്ടർനേറ്റർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കണക്ഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകെ 2 വയറേ വരുന്നുള്ളൂ. ആ മുകളിൽ കാണുന്ന ഒരു 8 നെറ്റ്, ഒരു 8 നെറ്റിൽ ഒരു വയർ വരുന്നുണ്ട്. ഇവിടെ ഒരു 12 നെറ്റിലെ ഒരു വയർ വരുന്നുണ്ട്. ഈ 2 വയർ മാത്രമേ അതിന് വരുന്നുള്ളൂ. നമുക്ക് ഡാമ്പർ പുള്ളി ഫിറ്റ് ചെയ്യാം. നമ്മളിപ്പോ ഡാമ്പർ പുള്ളി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ബെൽറ്റ് നമ്മൾ കയറ്റിയിട്ടുണ്ട്. ബെൽറ്റിന്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ആൾട്ടർനേറ്റർ നേരെ പോകുന്നത് വാട്ടർ പമ്പിലോട്ടായിരിക്കും. വാട്ടർ പമ്പിൽ നിന്ന് നേരെ വരുന്നത് AC-യുടെ പുള്ളിയിലോട്ട് വരും. AC-യുടെ പുള്ളിയിൽ നിന്ന് ക്രാങ്കിന് ടെൻഷൻ. നമ്മളിപ്പോ ഓട്ടോ ടെൻഷറിൽ റിങ് 15ന്റെ കയറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് വലിച്ചിട്ട് ബെൽറ്റ് ഇടാം. നമ്മളിപ്പോ ഇങ്ങോട്ട് വലിക്കുന്ന സമയത്ത് ടെൻഷനർ ഇങ്ങോട്ടാവുന്ന സമയത്ത് ഈ ഭാഗത്ത് നമുക്ക് ബെൽറ്റ് കയറ്റിയിടാനായിട്ട് സാധിക്കും. നമ്മളിപ്പോ ബെൽറ്റ് കറക്റ്റ് കയറ്റി ഇട്ടിട്ടുണ്ട്. അപ്പൊ ബെൽറ്റ് കയറ്റി ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കറക്റ്റ് പുള്ളിയുടെ എല്ലാ ഭാഗത്തും കറക്റ്റ് ആയിട്ടാണോ ടീത്തിൽ കിടക്കുന്നതെന്ന് കറക്റ്റ് ആയിട്ട് നോക്കുക. അപ്പൊ എല്ലാ ഭാഗത്തും കറക്റ്റ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. നമ്മളിപ്പോ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നേരത്തെ കേട്ട ആ സൗണ്ട് ആൾട്ടർനേറ്ററിന്റെ ഭാഗത്ത് നിന്ന് കേൾക്കുന്നുണ്ടോ നമുക്ക് നോക്കാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോ ഒന്ന് റേസ് ചെയ്തേ. ഓക്കെ, ഓഫ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തേ. ഓഫ് ചെയ്തേ, സ്റ്റാർട്ട് ചെയ്തേ, ഓഫ് ചെയ്തേ,
സ്റ്റാർട്ട് ചെയ്തേ. ഇപ്പോ ആ സൗണ്ട് കാര്യങ്ങളൊന്നും നമുക്ക് കേൾക്കുന്നില്ല. ഓക്കെ, അപ്പോ നമ്മള് വണ്ടിയുടെ കംപ്ലൈന്റ് കണ്ടതാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൃറാന്നൊരു സൗണ്ട്, ചിലപ്പോൾ ഓട്ടത്തിൽ ആ സൗണ്ട് കേൾക്കും, ചിലപ്പോൾ ആ സൗണ്ട് കേൾക്കത്തില്ല. പക്ഷെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് തന്നെ ആ സൗണ്ട് കിട്ടുന്നുണ്ട്. റേസ് ചെയ്യുമ്പോൾ ആ സൗണ്ട് കൃറെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെയറിങ് പിടിച്ചു വലിക്കുന്ന പോലുള്ള ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന പോലുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് ഇതിന്റെ ആൾട്ടർനേറ്ററിന്റെ പുള്ളി പോയതായിരുന്നു. നമ്മളിപ്പോൾ പുള്ളി മാറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ആൾട്ടർനേറ്ററിന്റെ പുള്ളി എന്ന് പറയുന്നത് വൺ വേ ക്ലച്ച് ടൈപ്പ് പുള്ളിയാണ് വരുന്നത്. ഇന്നോവ അങ്ങനെയുള്ള വണ്ടികൾക്ക് വരുന്ന പോലുള്ള ക്ലച്ച് ടൈപ്പ് ആൾട്ടർനേറ്റർ പുള്ളിയാണ് വരുന്നത്. അപ്പൊ ഈ ഒരു സൗണ്ട് കേട്ടാൽ തന്നെ കറക്റ്റ് ആയിട്ട് തന്നെ ആൾട്ടർനേറ്ററിന്റെ പുള്ളിയാണോ നോക്കുക. ആണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ ആൾട്ടർനേറ്ററിന്റെ പുള്ളി മാറ്റിവിടുക. ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സൗണ്ട് നമ്മൾ കാര്യമാക്കാതെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇതൊരു വൺ വേ ക്ലച്ച് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ബെയറിംഗ് മാത്രം കിടന്ന് കറങ്ങും, ഇവിടെ പുറത്ത് മാത്രം കിടന്ന് കറങ്ങും. അപ്പൊ ആൾട്ടർനേറ്റർ കറങ്ങാതെ വരും, ബാറ്ററി ചാർജ് ആവാതെ വരും, വണ്ടി വഴി കിടക്കുന്ന ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കാം, ഇതേപോലുള്ള വണ്ടികളിൽ ബാറ്ററി ചാർജ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പുള്ളി കറക്റ്റ് ആയിട്ട് നോക്കുക. ഈ പുള്ളി കംപ്ലൈന്റ് ആണെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാറ്റിവിടുക. അതുപോലെ തന്നെ പുള്ളിക്ക് സൗണ്ട് ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെ പുള്ളിയുടെ ആണെന്നുണ്ടെങ്കിൽ മാറ്റിവിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് കൂടി നേരെ ഇതിനകത്തെ ക്ലച്ച് പൊട്ടിപ്പോയിട്ട് നേരെ ഈ ഫ്രീ വീലായിട്ട് ഇത് കറങ്ങാൻ തുടങ്ങും. കറങ്ങി കഴിഞ്ഞാൽ ആൾട്ടർനേറ്റർ കറങ്ങാതെ വരും, ബാറ്ററി ചാർജ് ആവാതെ വരും. ബാറ്ററി ചാർജ് ആവാതെ വന്നു കഴിഞ്ഞാൽ വണ്ടി വഴി കിടക്കുന്ന അവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചെറിയൊരു സൗണ്ട് കറക്റ്റ് ആയിട്ട് തന്നെ നോക്കുക. അപ്പോൾ മാരുതി സുസുക്കി റിറ്റ്സ് ഡീസലിന്റെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ആ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.